മൂക്കിൻ്റെ താഴെ കിടിലൻ കടലും വെച്ച് എങ്ങനെ ഓടിപ്പോയി തുള്ളാതിരിക്കും? എൻ്റെ റൂമിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഏജൻസിയാണിത്. ഓടിപ്പോയി തുള്ളുമ്പം കിട്ടിയ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞാനതൊക്കെ നിർവഹിച്ചു. ശേഷം നല്ലൊരു ഡിന്നറൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ നമ്മൾ വീണ്ടും യാത്രയായി. അടുത്തുണ്ടെന്ന് പറയുമ്പോൾ ഒരു 35 കിലോമീറ്റർ ദൂരെയുള്ള റിസോർട്ടിലേക്കായിരുന്നു യാത്ര. അത് പൊളി വൈബ് എന്ന് പറഞ്ഞാൽ പൊളി വൈബായിരുന്നു. ആ ഡോറും ആ എൻട്രൻസും ഒക്കെ കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ. കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന സ്വിമ്മിംഗ് പൂളാണ്. അതിനുശേഷം ഒരു ആൻഷ്യൻറ്റ് റോമൻ ആൻഡ് ഈജിപ്ഷ്യൻ സ്റ്റൈൽ ആർക്കിടെക്ചർ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷൻ നിങ്ങൾക്ക് കാണാം. പിന്നീട് അടുത്ത ലോബിയിൽ എത്തുമ്പോൾ ഒരു മോഡേൺ കോണ്ടംപററി സ്റ്റൈൽ ലോബിയാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് മക്കളെ വൈബ്. ആ ഡോറങ്ങ് തുറന്നതിനാൽ നേരെ കാണുന്നതാണ് ഏജൻസിയുടെ മറ്റൊരു ഭാഗം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ട്രാവൽ ഫോർ പീസ് സൈനിങ് ഓഫ്.